ഡൽഹിയിലാണ് ഈ രാജ്കോട്ടിൻ്റെ ഉള്ളിൽ കുറച്ച് ബുദ്ധിമുട്ടാണ് കണ്ടുപിടിക്കാൻ. പക്ഷെ ഞാനിത് കാണണം എന്നുള്ള ഉറച്ചൊരു തീരുമാനത്തിൽ തന്നെ ഇങ്ങോട്ട് വന്നതാണ്. മഹാത്മാഗാന്ധി മ്യൂസിയത്തിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ടിക്കറ്റ് ഒരാൾക്ക് എൻട്രി ടിക്കറ്റ് 25 രൂപയാണ്. പിന്നെ ക്യാമറ ഉപയോഗിക്കണമെങ്കിൽ അതിന് 100 രൂപ എക്സ്ട്രാ കൊടുക്കണം. അപ്പോൾ ഞാൻ 100 രൂപ കൊടുത്തിട്ട് ക്യാമറയ്ക്കുള്ള പെർമിഷനും വാങ്ങിച്ചിട്ടുണ്ട്. ഇതാണ് മഹാത്മാഗാന്ധി മ്യൂസിയം. 2 നിലയിലായിട്ടാണ് ഉള്ള മ്യൂസിയമാണ്. അപ്പോൾ നമുക്ക് ഉള്ളിൽ പോയി നോക്കാം അവിടെയുള്ള കാഴ്ച. ഇതാണ് ഗാന്ധി മ്യൂസിയം. നമ്മളിപ്പോൾ ഗാന്ധി മ്യൂസിയത്തിൻ്റെ ഉള്ളിലാണ്. 2 ഫ്ലോറിലായിട്ട് വലിയൊരു മ്യൂസിയമാണ്. അതിവിടെ കാണാൻ കഴിയും. അടിപൊളി മ്യൂസിയമാണ്. പക്ഷേ ഞാൻ 100 രൂപയ്ക്ക് ടിക്കറ്റ് എടുത്ത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അവർ ഉള്ളിൽ വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്നില്ല. വീഡിയോ എടുക്കാൻ അവർ അനുവദിക്കുന്നില്ല. സ്റ്റിൽ ഫോട്ടോ എടുക്കാൻ പെർമിഷൻ ഉണ്ട്. അപ്പോൾ ഞാൻ വെറുതെ ടിക്കറ്റ് എടുത്തത് സത്യം പറഞ്ഞാൽ വെറുതെ ആയി. അപ്പോൾ സ്റ്റിൽ ക്യാമറ ഉപയോഗിക്കാം, വീഡിയോ ക്യാമറ ഉള്ളിൽ അലൗഡ് അല്ല. അതുകൊണ്ടാണ് ഞാൻ ഉള്ളിൽ നിന്ന് വീഡിയോ എടുക്കാത്തത്. ഗാന്ധിയുടെ ചെറുപ്പം മുതലുള്ള മുഴുവൻ പൂർണ്ണ ജീവിതത്തിൻ്റെ എല്ലാ സംഭവങ്ങളും ഇവിടെ കാണിക്കുന്നുണ്ട്. അടിപൊളി മ്യൂസിയമാണ്. ഈ ചർക്കയിൽ നൂല് നൂൽക്കുന്ന സാധനങ്ങളാണത്. നൂല് നൂൽക്കാനുള്ള ടൂൾസൊക്കെയാണ്. ഗാന്ധിജിയുടെ ക്ലാസ് റൂം എന്ന പേരിൽ ഇവിടെ ഒരു പഴയ കാലത്തെ ഒരു സ്കൂൾ ക്ലാസ് റൂം ഉണ്ടാക്കിയിട്ടുണ്ട്. പുതിയ കാലത്ത് ഗാന്ധിജിയുടെ പ്രസക്തി എന്ന പേരിലുള്ള ഒരു വലിയ ഹാളാണ് ഇവിടെ അതിൻ്റെ ഗാന്ധിയുടെ ജീവിതം, അതിൻ്റെ ആശയങ്ങളുടെ പ്രസക്തി ഇവയെക്കുറിച്ചൊക്കെ ഉള്ള ഒരു വീഡിയോ ആണ് എൻ്റെ പിന്നിൽ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെ ഒരു സുവനീർ ഷോപ്പ് ഉണ്ട് മ്യൂസിയത്തിൽ ലാസ്റ്റ് ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പ്. ചെറിയ ചർക്ക, ഗാന്ധിജിയെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ. നമ്മൾ ഈ മ്യൂസിയം കണ്ട് പുറത്തിറങ്ങി. രാജ്കോട്ട് വരുന്നവർ ഒരിക്കലും ഈ മ്യൂസിയം മിസ്സാക്കരുത്. ഒരു പക്ഷേ ഈ ഗാന്ധിയെക്കുറിച്ച് ഏറ്റവും കൂടുതൽ വിവരങ്ങളുള്ള ഒരു മ്യൂസിയമാണിത്. മഹാത്മാഗാന്ധി പോർബന്തറിലുള്ള ഗാന്ധിയുടെ മ്യൂസിയത്തിൽ പോലും ഗാന്ധിയുടെ ജന്മസ്ഥലത്ത് പോലും ഇത്രയേറെ ഡീറ്റെയിൽസ് ഇല്ല ഗാന്ധിയെക്കുറിച്ചിട്ട്. ഒരുപാട് ഡീറ്റെയിൽസ് ഉണ്ട് ഇവിടെ മഹാത്മാഗാന്ധിയെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ ജീവിതം, ആശയങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ. അപ്പോൾ എല്ലാവരും രാജ്കോട്ട് വരുന്നവരൊക്കെ കാണേണ്ട ഒരു മ്യൂസിയമാണിത്. അടിപൊളി മ്യൂസിയമാണ്. ഒരു 1.5-2 മണിക്കൂർ കാണാൻ മാത്രമുണ്ട്. സമയം ഏകദേശം 1 മണിയായിട്ടുണ്ട്. അപ്പോൾ ഈ മ്യൂസിയത്തിനടുത്ത് തന്നെ ഇവിടെ ഒരു നല്ലൊരു ഹോട്ടലുണ്ട്, ഒരു ക്യാൻറ്റീൻ പോലെ. 80 രൂപക്കാണ് ഇപ്പോൾ ഈ താലി. ഇത് ഗുജറാത്തി താലിയാണ്, ഫുൾ താലി. 80 രൂപക്ക് നല്ല ഭക്ഷണമാണ്. അച്ചാറുണ്ട്, ഉപ്പേരിയുണ്ട്, പപ്പടമുണ്ട്, ചപ്പാത്തി ഉണ്ട്, 2-3 തരം കറികളുണ്ട്. ദാൽ കറി, പരിപ്പ് കറിയുണ്ട്, പയറ് കറിയുണ്ട്, ഉരുളക്കിഴങ്ങിൻ്റെ കറിയുണ്ട്, പോരാത്തതിന് മോരും. അപ്പോൾ നമുക്കിത് ഇട്ടൊക്കെ ടേസ്റ്റ് നോക്കാം. അടിപൊളി സാധനമാണ്, നല്ല സൂപ്പർ ടേസ്റ്റുള്ള സാധനമാണ്. സാധാരണ 80 രൂപക്ക് ഇത്ര നല്ല അടിപൊളി താലി കിട്ടില്ല. സൂപ്പറാണ്. കാബ ഗാന്ധിനെ ഡോലോ എന്ന് പറഞ്ഞിട്ട് ഗാന്ധിജിയുടെ കുട്ടിക്കാലത്ത് അദ്ദേഹം ജീവിച്ചിരുന്ന ഒരു വീടുണ്ട്. അപ്പോൾ അവിടേക്കാണ് നമ്മൾ പോകുന്നത് അടുത്തതായിട്ട്. 9 മണി മുതൽ 6 മണി വരെയാണ് ഇവിടെ വിസിറ്റേഴ്സിനുള്ള ടൈം. ഇതൊരു ഗല്ലിയുടെ ഉള്ളിലാണ്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞാനിത് കണ്ടുപിടിച്ചത്. जब उसकी उम्र 7 साल की थी तब यहाँ रहने आ गए। तो करतन का उपनाम कब्बा था, इसलिए कब्बा गांधी का डेरा नाम पड़ा। ऐसे ये काबा गांधी ने डोलो। इनको मालूम नहीं कब्बा क्यों बोलते हैं। उपनाम था, नेक नाम कब्बा। कब्बा गांधी का डेरा नाम पड़ा। ओके। गांधी जी का फैमिली यहाँ 15 साल रहे। गांधी जी 7 साल रहते, रात में को स्कूल पढ़ते थे, यही रहते। गांधी जी का बचपन का मकान। गांधी जब रहते थे सामने किचन था, ये है किचन। बगल में डाइनिंग हॉल था। ओके। और 2 ऑफिस थी वो। ओके। दीवान थे इसलिए वो गेस्ट रूम था। ओके। ये मकान 1881 में बनवाया। गांधी जब दीवार पे से गांधी राजा ने जमीन दी, फिर ये मकान बनाया। 1881 138 ईयर्स हुए। लकड़ावर दीवार इसी समझ गई। लकड़ावर दीवार इसी समझ गई। ये तो सीओ भाषा में। ഇതാണ് ഗാന്ധിജി അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്ത് കളിച്ചു വളർന്ന സ്ഥലമാണിത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഒരുപാട് ചിത്രങ്ങളാണ് നമ്മളിവിടെ കാണുന്നത്.
ഇത് ഗാന്ധിജിയുടെ അധ്യാപകരാണ്. അധ്യാപകരുടെ ഫോട്ടോ. പ്രൈമറി സ്കൂൾ ടീച്ചർ ഗാന്ധിജിയുടെ, പിന്നെ ഹെഡ് മാസ്റ്റർ, അങ്ങനെ ഗാന്ധിയായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട ആൾക്കാർ, അദ്ദേഹത്തിൻ്റെ വെൽവിഷേഴ്സ് ആയിട്ടുള്ള ആളുകളൊക്കെയാണ്. ഇവിടെ ഗാന്ധിജിയുടെ സത്യാഗ്രഹത്തിൽ നിന്നുള്ള ചില ഫോട്ടോസൊക്കെ ഉണ്ട്. ഇവിടെ എൻ്റെ പിന്നിൽ ഗാന്ധിജിയുടെയും അദ്ദേഹത്തിൻ്റെ ഭാര്യ കസ്തൂർബ ഗാന്ധിയുടെയും ചിത്രങ്ങളാണുള്ളത്. ഗാന്ധിജി വളരെയധികം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള ഒരു ഫിലോസഫറാണ് ഈ ലിയോ ടോൾസ്റ്റോയ്. ഇതാണ് ഗാന്ധിജിക്ക് ലോകത്തിന് നൽകാനുള്ള ഏറ്റവും വലിയ സന്ദേശം. മൈ ലൈഫ് ഈസ് മൈ മെസ്സേജ്. MK ഗാന്ധി. ഇതാണ് ഈ കാബ ഗാന്ധിനെ ദോലോ, അതായത് മഹാത്മാഗാന്ധി അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലം ചെലവഴിച്ചിരുന്നത് ഇവിടെയാണ്. പോർബന്തറിലാണ് മഹാത്മാഗാന്ധി ജനിച്ചതെങ്കിലും അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഇവിടെ രാജ്കോട്ടിലെ ദിവാനായിരുന്നു, മന്ത്രിയായിരുന്നു. അതുകൊണ്ട് മഹാത്മാഗാന്ധി അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്ത് പഠിച്ചതും ജീവിച്ചതൊക്കെ ഈ വീട്ടിലാണ്. അപ്പോൾ ഈ വീടൊന്നും അതേപോലെ പ്രിസർവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഗല്ലിയിലാണ്, ഈ രാജ്കോട്ടിൻ്റെ ഉള്ളിൽ. കുറച്ച് ബുദ്ധിമുട്ടാണ് കണ്ടുപിടിക്കാൻ. പക്ഷെ ഞാനിത് കാണണം എന്നുള്ള ഉറച്ചൊരു തീരുമാനത്തിൽ തന്നെ ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഇതിനടുത്ത് തന്നെ ഗാന്ധി മ്യൂസിയം ഉണ്ട്. അത് സിറ്റിയിൽ തന്നെയാണ്, മെയിൻ റോഡിൻ്റെ അടുത്ത് തന്നെയാണ്. പക്ഷേ ഇത് അധികം ആളുകളൊന്നും വരാത്തതാണ്, വിസിറ്റേഴ്സ് കുറച്ച് കുറവാണ് ഇവിടെ. പക്ഷേ എന്നാലും എല്ലാവരും വന്ന് കാണണം, കാരണം ഗാന്ധി ജീവിച്ചിരുന്ന സ്ഥലമാണത്. അപ്പോൾ പോർബന്തറിലാണ് ഗാന്ധി ജനിച്ചത്. പിന്നെ രണ്ടാമത്തെ അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലം ജീവിച്ചിരുന്നത് ഇവിടെയാണ്, രാജ്കോട്ടിൽ. പിന്നെ അവസാന കാലത്തൊക്കെ ജീവിച്ചിരുന്നത് നമ്മുടെ അഹമ്മദാബാദിൽ, നിങ്ങൾക്കറിയാലോ, സബർമതി ആശ്രമത്തിലായിരുന്നു. ഹായ്, നമ്മളിപ്പോൾ ഉള്ളത് മഹാത്മാഗാന്ധി മ്യൂസിയത്തിൻ്റെ അടുത്ത് തന്നെയുള്ള ജൂബിലി ഗാർഡൻ്റെ അടുത്താണ്. എൻ്റെ പിന്നിൽ ഇവിടെ കാണുന്നതാണ് ജൂബിലി ഗാർഡന്. അതിൻ്റെ ഓപ്പോസിറ്റിൽ ഇവിടെ വാട്സൺ സംഗ്രഹാലയം ഉണ്ട്. അതായത് സംഗ്രഹാലയം എന്ന് പറഞ്ഞാൽ മ്യൂസിയം. അപ്പോൾ നമ്മൾ ആ മ്യൂസിയത്തിലെ കാഴ്ചകളൊക്കെ ഒന്ന് പോയിട്ട് കാണാം. ഇതാണ് വാട്സൺ സംഗ്രഹാലയം. ഇത് 10 മണി മുതൽ 5 മണി വരെ മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. വെനസ്ഡേ, സെക്കൻഡ് സാറ്റർഡേ, ഫോർത്ത് സാറ്റർഡേ, എല്ലാ ഗവൺമെൻറ് ഹോളിഡേയ്സ്, ഇത്രയും ദിവസങ്ങളിൽ ഇത് അവധിയായിരിക്കും. (1888) സ്ഥാപിച്ചൊരു മ്യൂസിയമാണ്. ഇവിടേക്കുള്ള എൻട്രി ഫീ 5 രൂപയാണ്. ഇപ്പോൾ സംഭവിച്ചത് എന്താ അറിയാം, ഞാൻ ആ മ്യൂസിയത്തിൽ പോയി, വാട്സൺ മ്യൂസിയത്തിൽ. 5 രൂപ ഉള്ളൂ, എൻട്രി ടിക്കറ്റ് 5 രൂപ ഉള്ളൂ. പക്ഷേ വീഡിയോ എടുക്കണമെങ്കിൽ 100 രൂപ വേണം. അപ്പം ഞാൻ നേരത്തെ മഹാത്മാഗാന്ധി മ്യൂസിയത്തിൽ പോയ സമയത്ത് 100 രൂപ കൊടുത്തിട്ടും അവന്മാരെന്നെ വീഡിയോ എടുക്കാൻ സമ്മതിച്ചിട്ടില്ല. സ്റ്റിൽ ഫോട്ടോ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
അപ്പോൾ അതൊരു അബദ്ധം പറ്റിയോണ്ട് ഇനി ഇവിടെ അബദ്ധം പറ്റണ്ടെന്ന് വെച്ചിട്ട് ഞാൻ ടിക്കറ്റ് എടുത്തില്ല. പക്ഷെ ഉള്ളിൽ കയറി നോക്കുമ്പോൾ അടിപൊളിയാണ്. ഹാരപ്പൻ കൾച്ചർ മുതലുള്ള ഒരുപാട് ആർട്ടിഫാക്ട്സ് ഇതിൻ്റെ ഉള്ളിലുണ്ട്. കാണാൻ നല്ല രസമുള്ള മ്യൂസിയമാണ്. ഒരുപാട് ഇപ്പോൾ പലതരം സ്റ്റോണുകൾ, പിന്നെ അതുപോലെ തന്നെ കോയിൻസ്, പിന്നെ സ്കൾപ്ചേഴ്സ്, പിന്നെ ഐവറി ഐറ്റംസ്, സിൽവർ കൊണ്ടുള്ള ഐറ്റംസ്, ഇൻസ്ക്രിപ്ഷന്, പിന്നെ അങ്ങനെ ഒരുപാട് എല്ലാ തരം സാധനങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ പക്ഷേ വീഡിയോ എടുക്കണമെങ്കിൽ 100 രൂപ കൊടുക്കണം എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ക്യാൻസൽ ചെയ്ത അവസാനം.